ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന ഈ ബൈക്കുണ്ടല്ലോ, അത് നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്. ഇത് കിക്കറടിച്ചിട്ട് സ്റ്റക്കായി നിൽക്കുകയാണ്, സ്റ്റാർട്ടാണില്ല. ബാറ്ററി ആണെങ്കിലും അവൻ രാത്രി കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം നമ്മുടെ ചാവി ഓഫാക്കാൻ മറന്നുപോയി, ബാറ്ററി ഇറങ്ങി. അപ്പോൾ അവനക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സ്റ്റാർട്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഞാൻ എൻ്റെ വണ്ടിയുടെ ബാറ്ററി പെട്ടി വഴിയിട്ട് ഒരു വയറിങ് കഷ്ണം, ഒരു വയറിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു 1.5 ഒരു വയറിങ് കഷ്ണം അവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടി. അത് ഞാൻ ഫേസിലും കണക്ട് ചെയ്തു, പോസിറ്റീവ് ടെർമിനലും കണക്ട് ചെയ്തു, ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലും കണക്ട് ചെയ്ത് അവൻ്റെ വണ്ടി സെൽഫ് സ്റ്റാർട്ടാക്കാൻ നോക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വയർ രണ്ടും കൊടുക്കുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകരുത്. ഞാനൊരു കെട്ടിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് അവൻ്റെ ബാറ്ററിയിലെ പോസിറ്റീവ് ടെർമിനലിലും നെഗറ്റീവ് ടെർമിനലിലും കൊണ്ടുവച്ച് കൈ കൊണ്ട് അമർത്തി കൊടുക്കരുത്. ലൂസ് കണക്ഷൻ ആയതുകൊണ്ട് കൈ ചൂടാവും, കൈ പൊള്ളിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം സെൽഫ് അടിച്ച്, ഇപ്പോൾ സെൽഫ് അടിച്ച് സ്റ്റാർട്ടായിട്ടുണ്ട് വണ്ടി. ഈ കവറൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് ഞാൻ എൻ്റെ ബാറ്ററി പെട്ടി എൻ്റെ വണ്ടിയുമ്പോൾ തന്നെ സെറ്റ് ചെയ്യാൻ നോക്കുകയാണ്. അവൻ്റെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അവന് വർക്ക്ഷോപ്പ് കൊണ്ടുള്ള റെഡിയായി. പക്ഷേ കുടുക്കിയ ശേഷം വീണ്ടും അവൻ്റെ വണ്ടി സ്ലോ വർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് അത് വീണ്ടും ഓഫായി. നമ്മൾ മുന്നത്തെ മുട്ട ഫുള്ള് കുടുക്കിയിരുന്നു, അത് വീണ്ടും അയച്ച്. ഇനി അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മുടെ ആ 2 വയറിങ് കഷ്ണം അതിമേൽ സ്ക്രൂ അയച്ചിട്ട് അതിൻ്റെ പോസിറ്റീവ് ടെർമിനലിലും നെഗറ്റീവ് ടെർമിനലിലും ഫിറ്റ് ചെയ്തിട്ട് അവൻ്റെ വണ്ടിയുടെ പുറത്തേക്ക് ഒരു ഹോളിലൂടെ പുറത്തേക്ക് ഇടാനാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ. എന്നാൽ ഇനി വണ്ടി ഓഫായി കഴിഞ്ഞാലും ഇതിൻ്റെ കവർ സ്ക്രൂറൊന്നും അയക്കേണ്ട ആവശ്യമില്ല. മുന്നത്തെ മുട്ട ഫുള്ളായിട്ട് ഒരു 10-15 സ്ക്രൂറുണ്ട് കഴിച്ചു വരാൻ. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പ് എത്തുന്നത് വരെ ഓഫ് ആകണമെന്നുണ്ടെങ്കിൽ ബാറ്ററി പെട്ടി അഡീഷണൽ വെച്ചിട്ട് സ്റ്റാർട്ടാക്കാം. കിക്കർ ജാമാണ്, കിക്കർ അടിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരെങ്കിലും എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് കുടുങ്ങിയാൽ, എൻ്റെ അഭിപ്രായം ഏകദേശം വണ്ടിക്കൊക്കെ 2 വയറ് നെഗറ്റീവും പോസിറ്റീവും പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാനും, നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചാർജർ ഉണ്ടെങ്കിൽ ബാറ്ററി ഇറങ്ങിയാൽ ബാറ്ററി ആ വയറുമേലാണ് ചാർജ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കഴിയുന്നവരൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ 2 വയറ് പുറത്തേക്ക് ഇടുക, നെഗറ്റീവും പോസിറ്റീവും ടെർമിനൽ നോക്കിയിട്ട് കണക്ഷൻ ചെയ്യുക. എന്നാൽ ഇതിൻ്റെ സ്ക്രൂവും ഈ മുന്നത്തെ മുട്ട ഊരേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ വണ്ടി വീണ്ടും സ്റ്റാർട്ടാക്കി കൊടുത്ത് വയർ രണ്ടും ഞാൻ പുറത്തേക്കിട്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ കടയിൽ പോയിട്ട് ബ്ലാക്കും റെഡും തന്നെ നോക്കി വാങ്ങുക, എന്നാൽ മാറൂല. ഞാനിത് ഒരു വയർ ചെറുതും ഒരു വയർ വലുതുമാക്കിയാണ് ഇതിലിട്ടത്. വീണ്ടും സ്ക്രൂവെല്ലാം കുടുക്കി, മോട്ടോറ് സ്ക്രൂവെല്ലാം കുടുക്കി. നമ്മുടെ ബൈക്ക് ഓഫായിരുന്നു. വീണ്ടും ബാറ്ററി പെട്ടി എൻ്റെ വണ്ടിയിൽ നിന്ന് ഊരിയതിന് ശേഷം പോസിറ്റീവ് ടെർമിനലിൽ നെഗറ്റീവ് ടെർമിനലിൽ കണക്ഷൻ കൊടുക്കുകയാണ് ഇപ്പോൾ. അതുപോലെ പോസിറ്റീവ് ടെർമിനലിലും കണക്ഷൻ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. നമ്മുടെ ബൈക്ക് സ്റ്റാർട്ടായി. ഞാൻ ബാറ്ററി പെട്ടി വീണ്ടും അയച്ച് മാറ്റി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ 2 റെഡും ബ്ലാക്കും വയർ ഇട്ടിട്ട് ബൈക്കിന് കാണാത്തൊരു ഏരിയയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സെൽഫ് ബാറ്ററി ഇറങ്ങി സ്റ്റാർട്ടാകാതെ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു ബൈക്കിനുകാരൻ നമ്മുടെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ദൂരെ എടുക്കണം എന്നില്ല, ഒരു വയറും കഷ്ണം ഉണ്ടെങ്കിൽ ഇതുമൊന്ന് നേരെ ആ വയറുള്ളടത്തേക്ക് സ്പോട്ടിലേക്ക് കൊടുത്താൽ മതി, എന്നാൽ തന്നെ സ്റ്റാർട്ടാവും. നമ്മുടെ ബൈക്കുമെന്ന് ബാറ്ററി പെട്ടി ഊരേണ്ട ഒരു ആവശ്യവുമില്ല. ഇവിടെ വലിയ വയറില്ലാത്തത് കൊണ്ട് ഞാൻ ബാറ്ററി ഊരിയെന്നേ ഉള്ളൂ. അപ്പം നമ്മളോട് ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ
സെൽഫ് അടിച്ചിട്ട് കിട്ടാതിരുന്നാൽ കിക്കറിന് പ്രശ്നം ഉണ്ടായാൽ കിക്കർ സെൽഫ് അടിച്ചാൽ നമുക്ക് കിക്കർ അടിക്കാം. പക്ഷേ ഇത് വണ്ടിക്ക് കിക്കർ അടിക്കണ കേടായിട്ടാണ് ഈ പ്രശ്നം വന്നത്. എന്നാലും ഒരു വണ്ടിക്കൊക്കെ ഇങ്ങനെ വയറ് പുറത്തേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഇറങ്ങിയാൽ നമുക്കിങ്ങനെ ചാർജ് ചെയ്യാനൊക്കെ സുഖമാണ്. ഒന്നായിട്ട് ഊരേണ്ട ആവശ്യമില്ല. അതുപോലെ 2 വയർ പുറത്തേക്ക് ഇട്ടാൽ നമുക്ക് ചാർജ് ചെയ്യാൻ സുഖമാണ്. പിന്നെ ഒരു ചെറിയ 2 റൗണ്ട് ഓടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബാറ്ററി ചാർജ് നിറയും. ചെറിയൊരു ബൂസ്റ്റിങ്ങിൻ്റെ ആവശ്യമേ ഉള്ളൂ, ബാറ്ററി ചാർജ് നിറയും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റാർട്ടായി. ഇത് രണ്ടും ടാപ്പിറ്റാണ് കേട്ടോ. Love is